കാന്താരി ചെടി നമ്മുടെ മിക്ക വീടുകളിലും ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റിനുള്ളിൽ നല്ല സൂപ്പർ ടേസ്റ്റിൽ ഒരു കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാന്താരി ചെടിയുടെ കിളുന്ന ഇലയുണ്ടല്ലോ, അത് നുള്ളിയെടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു പിടി മതിയാകും. കാന്താരി കൊല്ലേന്ന് അതിൻ്റെ കിളുന്നെല്ലാം നോക്കി എടുത്തിട്ടുണ്ട്. ഇല എടുക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിച്ചെടുക്കണം, കീടങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ കിളുന്നില തന്നെ എടുക്കണം, അതല്ലെങ്കിൽ മൂത്ത ഇലയൊന്നും എടുക്കാൻ പാടില്ല. അങ്ങനെ കുറച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി എടുക്കേണ്ട, ഒരു ചെറിയൊരു കൈപ്പിടി അത്ര മാത്രം മതി, ഒരുപാട് എടുക്കേണ്ട. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് തേങ്ങ, അതിൽ വലിയ 2 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുക്കണം. പിന്നെ അതുപോലെ ചുമന്നുള്ളി, ഇതൊരു 3-4 എടുത്താലും കുഴപ്പമില്ല. ഇത് നമുക്ക് അരച്ച് ചേർക്കാനുള്ളവയാണ്. പിന്നെ അതുപോലെ തന്നെ എടുത്തേക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 വറ്റൽമുളക്, പിന്നെ കടുക് വറുക്കാനായിട്ട് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരച്ച് ചേർക്കാൻ എടുത്ത് വെച്ചിട്ടുള്ളവയെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ആവശ്യമായ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ആദ്യം തന്നെ ഇട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളതായ കറിവേപ്പിലയും ചെറുള്ളിയും എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇവയെല്ലാം കൂടെ ചേർത്ത്, അതായത് വറ്റൽമുളകും ഇവയെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന ഒരു താമസമേ ഉള്ളൂ നമ്മുടെ കറിക്ക്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കാണ് ഇതിലേക്കാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നു കണ്ടോ, അപ്പോഴേക്കും ലാസ്റ്റിലാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കൊല്ലയില ഇട്ട് കൊടുക്കാൻ, അതായത് കിളുന്ന കാന്താരി ഇല ഇട്ട് കൊടുക്കാൻ. അതൊന്ന് ചെറിയൊരു വാട്ടിൽ വരണം, ഒന്ന് വാടി ഒന്ന് ഇത് ഒത്തിരി കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ചേർക്കാം, അതല്ല നമ്മുടെ തേങ്ങ ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇവയെല്ലാം നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം കണ്ടോ, അരച്ച് വെച്ചിരുന്നതായിട്ടുള്ള തേങ്ങ അരച്ച് വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് തിളയ്ക്കാൻ അനുവദിക്കേണ്ട, എന്ന് വെച്ചാൽ നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഒരു 5 മിനിറ്റ് മതി. 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് ആ പച്ചമണം ഒന്ന് മാറണം, അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പം നമുക്ക് ആവശ്യമെങ്കിൽ വെള്ളം ഇത്തിരി കൂടെ കൂട്ടി കൊടുക്കാം, അതെല്ലാം കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആയാലും മതി. അപ്പം നമ്മൾ ഇളക്ക് നിർത്തണ്ട, ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇതാ കണ്ടില്ലേ, നമ്മുടെ കറി പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് എടുത്ത് കുഴപ്പമില്ല, ഇനി ഒത്തിരി, അതായത് പാകമായതിന് ശേഷം വീണ്ടും ഇട്ട് ചൂടാക്കി തിളപ്പിക്കുക ഒന്നും ചെയ്യരുത്. കണ്ടോ, കറി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ചോറൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.